ഇന്നത്തെ യഥാർത്ഥ സ്വർണ്ണവില വന്നിട്ടുണ്ട്, കൃത്യമായ സ്വർണ്ണവില അത് പറയാം. അതിന് മുമ്പ് പറയാള് ആഗോള വിപണി സ്വർണ്ണവിലക്ക് നേരിയ രീതിയിൽ ക്ഷീണം ബാധിച്ചിട്ടുണ്ട്. 1815 US ഡോളറിലേക്ക് വന്നിട്ടുണ്ട്. തലേന്ന് മാർക്കറ്റ് ക്ലോസ് ചെയ്തതിനേക്കാളും ഒരു 3.3 US ഡോളറിൻ്റെ ഇടിവാണുള്ളത് ആഗോള വിപണിയിൽ. അതേപോലെ തന്നെ ഇന്ത്യൻ വിപണിയിലും നേരിയ ഇടിവ് വന്നിട്ടുണ്ട്. ഇന്നലെ മാർക്കറ്റ് തുറന്നപ്പോൾ ഗോൾഡ് പ്രൈസ് അല്പം താഴേക്കായിട്ട് തുടങ്ങി, പിന്നീട് ഒരു 9.5 ആയപ്പോഴേക്ക് പ്ലസ് പോസിറ്റീവ് ഡിറക്ഷനിലേക്ക് വന്ന്, പിന്നീട് ഒരുപാട് നേരം പോസിറ്റീവ് ഡിറക്ഷനിലായിരുന്നു. പക്ഷേ ഒരു വലിയ രീതിയിൽ ഉച്ചക്ക് ഒരു 150-156 കൂടിയേക്കാവുന്ന നിലയിൽ ഇന്നലെ വളർന്നിരുന്നു. പിന്നീട് രാത്രിയിലും ഗോൾഡ് പ്രൈസ് ഒരു below 80, അതായത് സ്വർണ്ണവിലയിൽ മാറ്റമൊന്നും ഉണ്ടാവാത്ത നിലയിലൂടെയായിരുന്നു ഇന്നലെയൊക്കെ പോയത്, രാവിലെയും ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു വലിയ രീതിയിലുള്ള മാറ്റങ്ങളൊന്നുമില്ല, പക്ഷേ ഒരു പോസിറ്റീവ് ഡിറക്ഷനിലായിരുന്നു. പക്ഷേ ഈ രാവിലെ 6:30 ശേഷം ആഗോള വിപണി സ്വർണ്ണവിലയ്ക്ക് ഇടിവുണ്ടായിട്ടുണ്ട്, ചെറിയ രീതിയിൽ ഇന്ത്യൻ വിപണിയും ചെറിയ രീതിയിൽ ഇടിവുണ്ടായിട്ട്. പക്ഷേ ഇന്ത്യയിൽ ഇന്നലെ രാത്രി പറഞ്ഞിരുന്നു, അതേപോലെ ഇന്ന് രാവിലെയൊക്കെ പറഞ്ഞിരുന്നു, ഇന്ന് കേരളത്തിൽ സ്വർണ്ണവിലയിൽ മാറ്റം ഉണ്ടാവാൻ സാധ്യതയില്ല എന്നുള്ളത് ഒരു കാര്യം. പിന്നെ പറയാനുള്ള കാര്യം, തിങ്കൾ ചൊവ്വ ദിവസങ്ങളിലൊക്കെ ഗോൾഡ് പ്രൈസ്, അതായത് അതിൻ്റെ മുമ്പത്തെ ദിവസങ്ങളിലൊക്കെ ഗോൾഡ് വല്ലാത്ത രീതിയിൽ ഉയർന്നു നിൽക്കുകയാണെങ്കിൽ, തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ വലിയ രീതിയിലൊരു കാറ്റലിസ്റ്റിൻ്റെ ഒരു പ്രസൻസ് ഇല്ലെങ്കിൽ ഗോൾഡ് പ്രൈസ് കുറയുകയോ അല്ലെങ്കിൽ 80 രൂപ കുറയുകയോ അല്ലെങ്കിൽ സ്വർണ്ണവില മാറ്റമില്ലാതിരിക്കുകയോ ഒക്കെ ചെയ്തേക്കാവുന്ന നിലകളിലൂടെയാണ് സാധാരണ ദിവസങ്ങളിലൊക്കെ പോകാറുള്ളത്. ട്യൂസ്ഡേ, അമേരിക്കൻ ട്യൂസ്ഡേ, അതായത് വെനസ്ഡേ, ഇന്ത്യയിലൊരു വെനസ്ഡേ ഒക്കെ ആയി തുടങ്ങുമ്പോൾ ആണ് ഗോൾഡ് പ്രൈസിലുള്ള വലിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവുകയാണ് ഉണ്ടാവാറ്. പ്രത്യേകിച്ച് വ്യാഴാഴ്ച, വെള്ളി, ബുധൻ, വ്യാഴവെള്ളി, ശനി ദിവസങ്ങളിലാണ് സാധാരണ രീതിയിൽ കേരളത്തിൽ സ്വർണ്ണവില മാറ്റം ഉണ്ടാക്കാറുള്ളത്. അത് ആ പിക്ചർ വളരെയധികം ക്ലിയറാണ്. ഇനി ഇന്ത്യയിലും പറയാനുള്ളത് ഇന്നത്തെ സ്വർണ്ണവില പറയാം. ഇന്ന് കേരളത്തിൽ ഇന്ത്യയിൽ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ന് കേരളത്തിൽ സ്വർണ്ണവില മാറ്റമില്ല. ഒരു പവന് 36,000, ഗ്രാമിന് 4,500 ആണുള്ളത്. ഇന്ത്യയിൽ നേരത്തെ തന്നെ പറഞ്ഞത്. പിന്നെ എന്താണ് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ 36,000 താഴേക്ക് ഗോൾഡ് നിങ്ങൾക്ക് വാങ്ങാൻ അവസരം കിട്ടും, അപ്പോഴാണ് നിങ്ങൾ വാങ്ങേണ്ടത്. പിന്നെ പറയാനുള്ളത് സ്വർണ്ണവില നമ്പർ ഓഫ് കേസുകൾ ഇന്ത്യയിൽ വർദ്ധിക്കുന്നുണ്ട്, 2,00,000 ഉള്ളത്. അതെങ്ങാനും 10,00,000 അങ്ങനെയൊക്കെ കേസുകൾ അങ്ങനെ വർദ്ധിച്ച് അങ്ങ് പോവുകയാണെങ്കിൽ 36,500 ഇപ്പോഴും കൈപിടിക്കുന്ന അല്ലെങ്കിൽ കയറ്റം ദൂരത്താണ് 36,500 എന്നുള്ളത്. അതായത് ബെസ്റ്റ് സെല്ലിംഗ് പ്രൈസുകൾ 36,500-37,000 ഗോൾഡ്, 37 എന്ന് പറയുന്നത് സുനാമി വരണം, 36,500 എത്തിപ്പിടിക്കാൻ നിലയിൽ തന്നെയാണുള്ളത്. പക്ഷേ വാങ്ങരുത് ഇപ്പോൾ ഒരിക്കലും, അത് 36,000 താഴെ ഒന്ന് 200-400 ഒക്കെ കുറയുമ്പോഴാണ് വാങ്ങേണ്ടത്. അറ്റ്ലീസ്റ്റ് ഒരു 400-300 എങ്കിലും കുറയുമ്പോഴെങ്കിലേ വാങ്ങാവൂ എന്നാണ് ഇന്ത്യ തന്നെ പറയാനുള്ളത്. ബട്ട് ലോങ് ടൈം ട്രെൻഡ് ആൾവേസ് പോസിറ്റീവ്, മുകളിലേക്ക് പോവുകയാണ്. ഷോർട്ട് ടൈമിലും ഗോൾഡ് പ്രൈസ് സപ്പോർട്ട് ലെവൽ ഉയർത്തി മുകളിലേക്ക് പോവുകയാണ്, 40,000 പോവുകയാണ് എന്നുള്ളത് വളരെയധികം ഈ ഇൻഫ്ലേഷൻ ഫിയറിൽ, അത് ഈ ഫൈനാൻഷ്യൽ ക്രൈസിസ് ഉണ്ടാക്കിയ ഈ ഒരു ക്ഷീണത്തിൽ ഗോൾഡ് പ്രൈസ് മുകളിലേക്ക് പോവുകയാണ്, അത് വേറെ കാര്യം. പക്ഷേ സപ്പോർട്ട് ലെവൽ ഉയർത്താൻ വേണ്ടി താഴെ വരുമ്പോഴാണ് വാങ്ങേണ്ടത്. ഈ പ്രൈസിൽ ഒരിക്കലും വാങ്ങിയത് വിൽക്കുന്നവർക്ക് 36,000 എപ്പോഴും ഒരു കുഴപ്പമില്ലാത്ത പ്രൈസാണ്. പക്ഷേ 36 അടുത്ത ഈ മാസമാണ് ഏറ്റവും കൂടുതൽ വരാൻ പോകുന്ന 10-20 ദിവസങ്ങളാണ് ഗോൾഡ് പ്രൈസ്, അതായത് ഈ നമ്പർ ഓഫ് കേസുകൾ എങ്ങോട്ടാണ് ഇതിൻ്റെ ഈ ഒമിക്രോണൊക്കെ പറയുക എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളതിൻ്റെ ഏറ്റവും നിർണായകപരമായിട്ടുള്ള ദിവസമാണ്. എസ്പെഷ്യലി ജനുവരി ലാസ്റ്റ്, ഇപ്പോൾ 18-ാം തീയതി ആയി, ഈ 20 February 1 മുമ്പ്, WHO സുനാമി പറഞ്ഞിട്ടുള്ള ഫെബ്രുവരിയാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഈ ഒരു ടൈമുണ്ടല്ലോ, ഈ ജനുവരി ലാസ്റ്റ് അതിലേക്ക് ഇങ്ങനെ കേസുകൾ പീക്കായി വരികയാണെങ്കിൽ, US ലൊക്കെ 47% ന്യൂയോർക്കിലൊക്കെ കുറയുന്നുണ്ടെങ്കിൽ കൂടിയും യൂറോപ്പിലൊക്കെ ട്രാവൽ റെസ്ട്രിക്ഷൻസുകൾ കൂടുതലായിട്ട് വരികയാണ്, അത് വേറെ കാര്യം. അപ്പോൾ ആ ഒരു ചാഞ്ചാട്ടം, ആ ഒരു വാർത്തകൾക്ക് തന്നെയാണ് ഇപ്പോൾ ഏറ്റവും വലിയ പ്രധാനം. പിന്നെ മുറി ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ സപ്ലൈ ചെയിനൊക്കെ ബ്രേക്ക് ചെയ്ത് അതിൻ്റെ ഡേറ്റാസൊക്കെ ഗോൾഡിന് അനുകൂലമായിട്ട് ഈ വരുന്ന 2 ആഴ്ചകളിൽ വരികയാണെങ്കിൽ ഗോൾഡ് ഈ ഒരു മാസത്തിൽ തന്നെ 36,500 അത് പോയേക്കാം. പക്ഷേ അത് കരുതി ഇപ്പോഴല്ല വാങ്ങേണ്ടത്, 36,000 താഴെ വരുന്ന പോയിൻ്റ് വരും ഗോൾഡ് തരും, കാരണം അതാണ് ടെക്നിക്കൽ അനാലിസിസ്. നമുക്ക് 1815 US ഡോളറുള്ള ഗോൾഡ് 1800 താഴേക്ക് വരില്ല എന്ന് ഇന്ത്യയിൽ സ്ഥിരമായി കാണുന്ന ഒരാളും വിശ്വസിക്കുന്നുണ്ടാവില്ല, വരാൻ പോലെ കൃത്യമായ സിസ്റ്റാവിന് മാത്രമേ അറിയുള്ളൂ. പക്ഷേ പലരും 99.9% നമുക്ക് പറയാൻ കഴിയും എന്ത്, അത് 1800 താഴേക്ക് വരുമെന്നും 1780കളിലേക്ക് തന്നെ വരുമെന്നും അതിൻ്റെ താഴേക്കും ഈവൻ പോയേക്കും എന്ന് തന്നെയാണ് കാണുന്നത്. 1875-1760 അതൊക്കെ ഉള്ളത് തന്നെയാണ്. വളരെയധികം ഈസി എന്താ ഗെറ്റിംഗ് ലോ ടാർഗറ്റുകളാണ് അതൊക്കെ, അത് മനസ്സിലാക്കുക. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, വരാൻ പോകുന്ന സ്വർണ്ണവില അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വരാൻ പോകുന്ന സ്വർണ്ണവില നേരത്തെ അറിഞ്ഞിട്ട് സ്വർണ്ണം വിൽക്കണം വാങ്ങണം എന്നൊക്കെ മുൻകൂട്ടി തീരുമാനം ഞങ്ങൾക്ക് കഴിയും, അതുവരെ ഞങ്ങൾക്ക് വലിയ ലാഭം ഉണ്ടാകും. എന്തറിയാ എത്രയോ മുമ്പ് 6:30 പറഞ്ഞിട്ടുണ്ട് രാത്രിയൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇന്നത്തെ സാധ്യത സ്വർണ്ണവില മാറ്റമില്ലാത്ത. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് വരാൻ പോകുന്ന സ്വർണ്ണവിലയെക്കുറിച്ച് കൃത്യമായി അറിയാം. ഇന്ത്യയിൽ വിപണി പ്രകാരവും അതേപോലെ തന്നെ ഇന്ത്യയിലെ പണം റിപ്പോർട്ട് മാത്രം പറയുന്നുള്ളൂ, വരാൻ പോകുന്ന കൃത്യമായ സൃഷ്ടാവിന് മാത്രം.